ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ചിക്കനോ മുട്ടയോ ബീഫോ ഒന്നും തന്നെ ചേർക്കാതെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. ഇത് നല്ല ടേസ്റ്റാണ്. കഴിക്കാനായിട്ട് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് മെയിനായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള 4 ഉരുളക്കിഴങ്ങാണ് നമ്മളിപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ളൊരു ഗ്രേറ്റർ വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 പ്രാവശ്യം നമ്മളിത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വെള്ളം പിഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഫുള്ളായിട്ടൊന്ന് മാറ്റിക്കളയുക. ശേഷം വീണ്ടും കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടാറ്റോ വീണ്ടും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കഴുകിയെടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ ഉരുളക്കിഴങ്ങിലുള്ള കറയെല്ലാം നന്നായിട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉള്ളൊരു സൺഫ്ലവർ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് പകുതിയോളം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് സമയം വേവിച്ചെടുക്കുന്നൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ. അപ്പം ചൂടാക്കി എടുക്കുന്ന സമയത്ത് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിപ്പോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ ഉടനെ തന്നെ നമുക്ക് പാൻ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ആ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ ചൂടാക്കിയിട്ട് ആ സെയിം ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു ടീസ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. അതൊരു 1.5 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഒരു 1-2 നുള്ള് കായത്തിൻ്റെ പൗഡറും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കോൺഫ്ലോർ ആണ്. അതൊരു 1/2 കപ്പാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുത്തു. ഇനി ഇതുപോലെ ഒരടപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതുപോലെ നിറച്ച് കൊടുക്കുക. നന്നായിട്ട് നിറച്ചതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം പതിയെ ഒന്ന് ചെരിച്ച് നമ്മളിതൊന്ന് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്കിത് കിട്ടും. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ആദ്യം റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആക്കി എടുക്കാനായിട്ട് നേരത്തെ തന്നെ സ്റ്റൗവിലൊരു പാൻ വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ സ്നാക്ക് ഇട്ട് കൊടുക്കുക. സ്നാക്ക് ഇട്ട് ജസ്റ്റ് 1 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കുക. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ട് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ന്യൂ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.